ഇല്ല, അതിനടുത്ത പ്രാവശ്യം വന്നിനെ, അത് മുന്നേ വന്ന്. ഓ, അപ്പൊ എന്നെ കണ്ടിട്ടുണ്ടാവോ? മാതാജീനെ ഗുരുവായൂരുന്ന ഒരു പ്രാവശ്യം കണ്ടതുപോലെ ഒരു ചെറിയ ഓർമ്മ. മാതാജി ഞാൻ തോന്നുന്നു. ഇപ്പോഴല്ല, കൊറേ ആയി, നമ്മളെ ക്ലാസ് തുടങ്ങുന്നതിന്റെ മുന്നേ. അപ്പോഴൊന്നും അറിയത്തില്ലല്ലോ. ഇല്ല ഇല്ല. ഹരേ കൃഷ്ണ. ഞാൻ മ്യൂട്ട് ചെയ്ത് ഹരേ വെച്ചാണ് കൃഷ്ണ ഇത്രയും നേരം മാതാജി. സംസാരിച്ചത്. ഹരേ കൃഷ്ണ മാതാജി. എല്ലാരും ഒന്ന് വീഡിയോ ഓൺ ചെയ്യോ? ഇപ്പൊ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ നമ്മളിവിടെ സംഗീതത്തിന്റെ അത് കഴിഞ്ഞില്ലല്ലേ? ഓക്കെ ഓക്കെ, കഴിഞ്ഞത്രേ ഉള്ളൂ മാതാജി. ശരി ശരി. അപ്പം പ്രഭുവും അവിടെ കാണാല്ലേ? പ്രേമാഞ്ജന പ്രഭു, പ്രജീഷ് പ്രഭു ഉണ്ട്. ഹരേ കൃഷ്ണ. എല്ലാരും അവിടെ തന്നെ അല്ലേ? ഹരേ ഹരേ കൃഷ്ണ. ദിവ്യ മാതാജി, സുനന്ദിനി മാതാജി, എല്ലാരും ഒന്ന്. സുമുഖി സച്ചിദേവി മാതാജി, വിക്രം ഗൗരംദാസ് പ്രഭു, ഗീതാസി മാതാജി, എല്ലാരും ഒന്ന് വീഡിയോ ഓൺ ചെയ്യണേ. നീതു മാതാജി, പ്രജീഷ മാതാജി, ശാസ്ത്രി ഭക്തി വൈഭവ് കമ്പൽസറി ആയിട്ട് വീഡിയോ ഓൺ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. വീഡിയോ ഓൺ ചെയ്യാത്തവരെ റിമൂവ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബാക്കിയുള്ളവരോടൊന്ന് വീഡിയോ ഓൺ ചെയ്തേക്കണേ. ചിലപ്പോ ഇടയ്ക്ക് ചെക്ക് ചെയ്യാനായിട്ട് ആള് വരും. അപ്പൊ എല്ലാരും ഒന്ന് വീഡിയോ ഓൺ ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ നമ്മുടെ അധ്യായം 10. അധ്യായം 10 വളരെ ചെറിയ അധ്യായമാണ്, പക്ഷെ ഒരുപാട് തത്വങ്ങൾ ഇതിൽ വരുന്നുണ്ട്. നമ്മളുടെ അടുത്ത എസ്സേ ഈ അധ്യായത്തിൽ നിന്നാണ്. നമ്മളുടെ അടുത്ത എസ്സേ 2 ഭക്തിരസാമൃത സിന്ധുവിലെ രണ്ടാമത്തെ എസ്സേ ഇതിൽ നിന്നാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांद राधा कांद नमोस्तुते. तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. श्री गोस्वामी मार्ग समर्पण.
नानाशास्त्रविचारणैकनिपुणो सद्धर्मसंस्थापको लोकानां हितकारिणो त्रिभुवने मान्यो शरण्यकरो राधाकृष्णपदारविन्दभजनानन्देन मत्तालिकौ वन्दे रूपसनातनो रघुयुगो श्रीजीवगोपालकौ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് നമ്മൾ ഭക്തിശാസ്ത്രി ക്ലാസ്സില് ഭക്തിരസാമൃത സിന്ധുവിലെ പത്താമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാണ്, അധ്യായത്തിലേക്ക് കടക്കാണ്. പത്താമത്തെ അധ്യായത്തില് നമ്മള് 64 അംഗങ്ങളിൽ കാണാൻ പോകുന്നത് 43, 44, 45, 46, 43 തൊട്ട് 46 വരെയുള്ള അംഗങ്ങളാണ് ഈ പത്താമത്തെ അധ്യായത്തിലുള്ളത്. ശ്രവണ സ്മരണകളുടെ സമ്പ്രദായങ്ങൾ, അതാണ് അതില് 43-ാമത്തത് ശ്രവണം. അപ്പൊ ശ്രവണത്തിന്റെ പ്രാധാന്യം നമ്മള് ഭക്തിയിലേക്ക് വരുമ്പോൾ തന്നെ ആദ്യം തന്നെ നമ്മളോട് പറയും ശ്രവണം. നമ്മൾ ശ്രവിക്കണം. ശ്രവണത്തിലൂടെയാണ് നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുന്നത്. ആദ്യത്തെ പടിയാണ് ശ്രവണം. നമ്മുടെ 9 ഭക്തിയുത സേവനത്തിന്റെ 9 കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ ആദ്യം തുടങ്ങുന്നത് എങ്ങനെയാണ്? പ്രഹ്ലാദ് മഹാരാജൻ പറഞ്ഞ ആ ശ്ലോകത്തില് ശ്രവണ കീർത്തന സ്മരണ വന്ദന പാദസേവന ദാസ്യരേ പൂജന സഖിജന ആത്മനിവേദന ഗോവിന്ദദാസ അഭിലാഷരേ. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം ഇതി പുംസാർപ്പിതാ വിഷ്ണു ഭക്തിർചേത് നവലക്ഷണം. അപ്പം ഭക്തിയുടെ നവലക്ഷണം എന്ന് പറയുന്ന ആദ്യം തുടങ്ങുന്നത് ശ്രവണം, അല്ലെ? ശ്രവണം അത്രയും പ്രധാനമാണ് ശ്രവണം എന്ന് പറയുന്നത്. ഈ സ്ലൈഡില് അതില്ല. നമുക്ക് കാണുന്നത് അപ്പോ ഈ ഒരു ശ്ലോകം കൂടെ നമുക്ക് നോക്കാം. അല്ലല്ലോ, കുന്തിസ്തുതി വരുന്നത് ഏതായിരുന്നു? കുന്തിസ്തുതി 8-ാമത്തെ അധ്യായമല്ലേ വരിക? അതെ മാതാജി, 8th ചാപ്റ്റർ ആണ്. ഒരു ശ്ലോകം ഉണ്ടല്ലോ, ശൃണ്വന്തി ഗായന്തി ഗ്രനന്തി വീക്ഷണ, അത് ഏതായിരുന്നു ആ ശ്ലോകം വരുന്നത്? 1.8.36 സ്മരന്തി 1.8.36 അതെല്ലാം എടുത്ത് വെച്ചിരുന്നതായിരുന്നു, പക്ഷെ അതെല്ലാം പോയി. നമുക്കതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഈ ശ്ലോകത്തിലും ഇതിലും വളരെ പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ടല്ലേ. ശൃണ്വന്തി ഗായന്തി ഗ്രനന്ത്യഭീക്ഷണ സ്മരന്തി നന്ദന്തി തവേഹിത ജന ത ഏവ പശ്യന്തി അചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. ഇവിടെ എന്താ പറയുന്ന? ഹേ കൃഷ്ണ, അങ്ങയുടെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ നിരന്തരം കേൾക്കുകയും ജപിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുന്നവർ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിൽ ആനന്ദം അനുഭവിക്കുന്നവർ തീർച്ചയായും അങ്ങയുടെ പാദകമലങ്ങൾ കാണുന്നു. അതിന് മാത്രമേ ജനന മരണങ്ങളുടെ ആവർത്തനത്തെ തടയാൻ കഴിയൂ. അപ്പൊ ഇവിടെ നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കുക, അവിടെ ശ്രവിക്കണം, ജപിക്കുക, അത് തന്നെ ആവർത്തനം ചെയ്യുകയാണ്. പിന്നെ മറ്റുള്ളവർ ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്ന കാണുമ്പോൾ അവരുടെ ആ ആനന്ദം നമ്മള്
പ്രവർത്തനത്തിൽ മറ്റുള്ളവർ അത് ചെയ്യുന്നത് കണ്ടും നമ്മൾ ആനന്ദം അനുഭവിക്കുകയും കൂടെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ജനന മരണത്തിൽ നിന്ന് രക്ഷ നേടി ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും എന്ന് പറയുന്നു അല്ലെ. അപ്പൊ ആ ശ്രവണം നമ്മൾ ചെവിയിലൂടെയാണ് കയറി ആ ശബ്ദ തരംഗം നമ്മുടെ ഹൃദയത്തിൽ വന്ന് ഹൃദയത്തിലെ അഭദ്രങ്ങളെയൊക്കെ ഇല്ലാതാക്കി ശുദ്ധീകരിച്ച് നമുക്ക് ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് ഭഗവത് സേവനം ചെയ്ത് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ അത്രയും പ്രധാനമാണ് ശ്രവണത്തിനുള്ളത്. അപ്പൊ നിരന്തരം നമ്മൾ ശ്രവിക്കണം. അപ്പൊ നമ്മള് ഈ ശാസ്ത്രങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ശ്രവിക്കുവാണ് അല്ലെ. ആദ്യം നമ്മൾ കേൾക്കും, പിന്നെ നമ്മൾ മനനം ചെയ്യും, പിന്നെ നമ്മൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, നമ്മൾ കേട്ട കാര്യം പ്രാവർത്തികമാക്കാൻ നമ്മൾ പഠിക്കുന്നു, ശ്ലോകങ്ങൾ പഠിക്കുന്നു, അത് കീർത്തനം ചെയ്യുന്നു, പിന്നെ നമ്മൾ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. ഇവിടെ നമുക്ക് പുസ്തകത്തിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണാവബോധത്തിന്റെ ഭക്തിയുത സേവനത്തിന്റെയും തുടക്കം എന്ന് പറയുന്നത് എന്താണ്? ശ്രവണമാണ്. ഈ ഭക്തിമേളകളിൽ എല്ലാവർക്കും പങ്കെടുക്കാനും കേൾക്കാനും അവസരം ലഭിക്കണം. ഈ ശ്രവണം കൃഷ്ണാബോധം വളരാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുദ്ധീകരിക്കുകയും പവിത്രമാവുകയും ചെയ്യും. അപ്പൊ നമ്മൾ ചെവിയിലൂടെ കേൾക്കുമ്പോൾ അത് നേരെ എവിടോട്ടാണ് വരിക? നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തി ആ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. ചൈതന്യ മഹാപ്രഭുവും പറയുന്നു, ശ്രവണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചീകരിക്കാൻ ഇത് സഹായിക്കുന്നു. അതോടെ വളരെ വേഗത്തിൽ അവർക്ക് ഭക്തിയുപാസനയിൽ പ്രവേശിക്കാൻ കൃഷ്ണാബോധം എന്തെന്നറിയാനും കഴിയും. ഇനി ഇതിനകത്ത് റെഫറൻസ് തന്നിരിക്കുന്നത് ഗരുഡ പുരാണത്തിലെ ഒരു റെഫറൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് നമുക്കൊരു കാര്യം, ഇപ്പൊ ശ്രവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജനന മരണത്തിൽ നിന്ന് രക്ഷ നേടാമെന്ന് പറയുന്നു. അപ്പൊ ഈ ശ്രവിക്കുന്നതില് നമുക്ക് ഉദാഹരണം, ശ്രീമദ് ഭാഗവതത്തിലെ ഉദാഹരണം പറയാമോ? ശ്രവിച്ച് ശ്രവണം കൊണ്ട് ആരാണ് മുക്തിയിലേക്ക് പരീക്ഷിത് മഹാരാജ് അല്ലെ? പരീക്ഷിത് മഹാരാജാവ് ശ്രവിക്കുകയാണ് ചെയ്തത്. കേട്ട് ആരിൽ നിന്നാണ് കേട്ടത്? ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കേട്ട് അദ്ദേഹത്തിന് മുക്തിയിലെത്താൻ സാധിച്ചു. ഇനി ശുകദേവ ഗോസ്വാമി അതുപോലെ നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്ക് പറഞ്ഞു കൊടുത്ത സൂത ഗോസ്വാമി ആരിൽ നിന്ന് കേട്ടു? സൂത ഗോസ്വാമി കേട്ടത് ശൈനകാദി ഋഷിമാർക്ക് പറഞ്ഞു കൊടുത്തത് സൂത ഗോസ്വാമി എവിടുന്നാണ് കേട്ടത്? ശുകദേവ ഗോസ്വാമി പരിഷത്ത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തില്ലേ? ആ സമയത്ത് ആ സദസ്സില് സൂത ഗോസ്വാമി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് സൂത ഗോസ്വാമിയും കേൾക്കുന്നു. ഇനി ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ധൃതരാഷ്ട്രം കേൾക്കുന്നുണ്ടായിരുന്നു അല്ലെ? ആരെല്ലാം ഉപദേശിച്ചു? ഭീഷ്മരുണ്ടായിരുന്നു, വിതുരരുണ്ടായിരുന്നു. അപ്പം ധൃതരാഷ്ട്രവും നല്ല ഒന്നും എതിർത്തൊന്നും പറയത്തില്ല, എല്ലാം കേട്ടോണ്ടിരിക്കും, നല്ല ശ്രോതാവാണ്. പക്ഷെ ഈ പറഞ്ഞ മാറ്റം ധൃതരാഷ്ട്രർക്ക് ഉണ്ടായില്ല അല്ലെ? അദ്ദേഹവും നല്ലൊരു ലിസണർ ആയിരുന്നു. പക്ഷെ ഈ പറഞ്ഞ അഭദ്രങ്ങൾ ഉണ്ടായി, ഹൃദയ ശുദ്ധീകരണം ഈ ശ്രവിച്ചുകൊണ്ടിരുന്ന ധൃതരാഷ്ട്രർക്ക് ഉണ്ടായില്ല. അപ്പൊ അതെന്തുകൊണ്ടാണ്? ശുദ്ധഭക്തനിൽ നിന്ന് കേൾക്കാത്തോണ്ടാണോ? അത് ഭീഷ്മര്, വിതുരര്, ഇവൻ ഭഗവാന്റെ വന്നു. ഭൗതിക ആസക്തി ഉള്ളതുകൊണ്ട്. ഭൗതിക ആസക്തി ഉണ്ടായിരുന്നു. പിന്നൊരു കാര്യം, കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്ന ഇതെല്ലാം ഒരു ഫാക്ടറാണ്. പക്ഷെ മെയിൻ ആയിട്ട് ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുമ്പോൾ വിശ്വാസത്തോടെ കേൾക്കണം. നമുക്ക് തന്നെ എക്സ്പീരിയൻസ് കാണുമല്ലേ? പല ആൾക്കാരെയും നമ്മൾ പ്രീച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവർ നന്നായിട്ട് കേട്ടോണ്ടിരിക്കും. നമ്മൾ വിചാരിക്കും അവർക്ക് നല്ല മാറ്റം വന്ന് അവർ നാളെ തൊട്ട് ഇന്ന് തൊട്ട് ജപിച്ചു തുടങ്ങുന്നു. പക്ഷെ അവര് മൈൻഡ് ചെയ്യത്തില്ല. കാരണം അവര് ചുമ്മാ കേൾക്കുന്നേ ഉള്ളൂ, അവർക്ക് ആ ഒരു വിശ്വാസം ഇല്ല. അപ്പൊ നമ്മൾ ശ്രവണം എന്നതിന് ആ ഒരു എഫക്റ്റ് നമുക്ക് ഉണ്ടാവണം, ആ ഒരു പരിവർത്തനം നമുക്ക് ഉണ്ടാവണമെങ്കിൽ വിശ്വാസത്തോടെ നമ്മൾ കേൾക്കണം. പിന്നെ ആരിൽ നിന്ന് നമ്മൾ കേൾക്കണം? ആരടുത്ത് നിന്നാണ് നമ്മൾ ഈ ജ്ഞാനം കേൾക്കേണ്ടത്? അതും പ്രധാനപ്പെട്ടത്. ഒരു ഭക്തന്, ശുദ്ധഭക്തനാവണമെന്നില്ല,
നമ്മളൊരു ഭക്തനിൽ കൂടി അത് കേൾക്കണം. കാരണം ശ്രീല പ്രഭുപാദർ നമുക്കൊരു ഉദാഹരണം പറയുന്നുണ്ട്. അതായത് ആരിൽ നിന്ന് കേൾക്കുന്നു എന്നുള്ളതിന് ഒരു പർപ്പോട്ട് ഉണ്ട്. അതായത് ശ്രീമദ് ഭാഗവതത്തില് 1.44 ആ ശ്ലോകത്തിന്റെ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. 1.3.44 ആ ശ്ലോകത്തിന്റെ വിവർത്തനമല്ല, ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ നമ്മൾ ആരിൽ നിന്ന് വേണം ശ്രീമദ് ഭാഗവതം കേൾക്കാൻ, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോ അറിയാം നൈമിഷാരണ്യത്തിലെ ഋഷിമാര് സൂത ഗോസ്വാമിയെ ആണ് സെലക്ട് ചെയ്തത് അല്ലെ. അപ്പൊ ഈ സൂത ഗോസ്വാമിയെ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണ്? സൂത ഗോസ്വാമി ഈ നൈമിഷാരണ്യത്തിലെ ഋഷിമാരെക്കാളും ഒരുപാട് ചെറുപ്പമാണ്. അവരെക്കാളും ഒരുപാട് പ്രായം കുറഞ്ഞ സൂത ഗോസ്വാമിയെയാണ് ഇതിനു വേണ്ടി അവരെ നിയമിച്ചത്. അതിനുള്ള പ്രധാന കാരണം സൂത ഗോസ്വാമി ആരിൽ നിന്ന് കേട്ടു? ശുകദേവ ഗോസ്വാമി. അപ്പൊ ആ വ്യക്തിയുടെ ആ പരമ്പരയെ നോക്കിയാണ് നമ്മൾ കേൾക്കേണ്ടത്. ആ പരമ്പര ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വന്നതാണോ? അങ്ങനെ ശ്രവിച്ചാലേ നമ്മളുടെ ഉള്ളില് ആ ഒരു മാറ്റം സംഭവിക്കുകയുള്ളൂ. ഇപ്പോ നമ്മളെ സമൂഹത്തിൽ പല ആധ്യാത്മിക സംഘടനയിലും പല വ്യക്തികളും പാർട്ട് ഓഫ് ലിവിങ്ങും സദ്ഗുരു അങ്ങനെ പല സംഘടന വരുന്നുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഗുരു ആരാണ്? അതിനു മുമ്പുള്ള ഏതാണ്? ആരുമായിട്ട് കണക്ട് ചെയ്തു? അതിന് ഒരു ഊഹമല്ല, അതിന് ഒരു വ്യക്തതയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ട്രെയിനിങ്ങിലൂടെ നമ്മൾ പോയാൽ നമ്മളുടെ ഉള്ളിൽ മാറ്റം ഉണ്ടാവില്ല. അതേസമയം ഒരു ഗുരുശിഷ്യ പരമ്പരയിലൂടെയുള്ള ഒരു വ്യക്തി, വിശ്വാസത്തോടെ അത് പാലിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണെങ്കിൽ എങ്ങനെ കേൾക്കണം? കേൾക്കുന്ന ശ്രോതാവും വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ നല്ല ശ്രദ്ധയോടെ അത് കേൾക്കുകയും കൂടെ ചെയ്താൽ നമുക്ക് പരിവർത്തനം ഉണ്ടാവും അല്ലെ. അപ്പൊ കേൾക്കുന്ന വ്യക്തിയുടെ ആ മനോഭാവവും പ്രധാനമാണ്, ആരിൽ നിന്ന് കേൾക്കുന്നു എന്നുള്ളതും പ്രധാനമാണ്. അപ്പൊ ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്നുണ്ട്, ഈ ഭാഗവതം പാരായണം ചെയ്യുന്ന ഇതിൽ കുറച്ച് പോയിന്റ്സ് പറയുന്നുണ്ട്. ഒരു പ്രൊഫഷണൽ റിസൈറ്റേഴ്സ് ഉണ്ടല്ലോ, ഭാഗവതം പ്രൊഫഷണൽ ആയിട്ട് പൈസ കൊടുത്ത് വായിപ്പിക്കുന്ന പല സ്ഥലങ്ങളിലും ഭാഗവതം വായിക്കുന്ന ആൾക്കാരില്ലേ, അവരിൽ നിന്ന് കേൾക്കരുത്. അതാണ് അവരിൽ നിന്ന് കേട്ടാലും നമുക്ക് പ്രയോജനം വരില്ല. ഇതിവിടെ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ അവര് പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അത്തരം പാരായണത്തിൽ നിന്ന് പണം സമ്പാദിക്കുകയും ലൈംഗിക ആസക്തിയിൽ സമ്പാദിക്കുകയും ചെയ്യുക എന്നതാണ് ജീവിത ലക്ഷ്യം. ആ നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യാജ വാടകക്കാരനിൽ നിന്ന് ഭാഗവതം പഠിക്കാൻ കഴിയില്ല. അപ്പൊ അവരുടെ അടുത്തുനിന്ന് കേട്ടാൽ, ഇപ്പൊ ഞാൻ നേരത്തെ ക്ലാസ് എടുത്തപ്പോഴൊക്കെ പല മാതാജിമാരും പറയും, ഞങ്ങൾ എത്രയോ വർഷമായിട്ട് ഇതൊക്കെ വായിക്കാൻ പോകുന്നു, പക്ഷെ അപ്പോഴും ഇത് അതായത് പാരായണം ചെയ്യും, ഭാഗവതം പലയിടത്തും പാരായണം ചെയ്യും, പലരിൽ നിന്ന് പാരായണം ചെയ്ത് കേൾക്കും, പക്ഷെ ആ ഒരു പരിവർത്തനം ഉണ്ടായത്, ആ ഒരു മാറ്റം നമ്മളുടെ ഉള്ളിലെ അഭദ്രങ്ങളൊക്കെ നീങ്ങാൻ തുടങ്ങിയത് നമ്മുടെ ഈ പരമ്പരയിലൂടെ കേട്ടതിന് ശേഷമാണ് ആ മാറ്റം സംഭവിച്ചത്. നമ്മൾ എന്ത് കഴിക്കരുത് അല്ലെ, 4 യമനിയമങ്ങൾ പാലിക്കുന്ന വ്യക്തിയായിരിക്കാം. ആ 4 യമനിയമങ്ങൾ പാലിക്കാത്ത, റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫോളോ ചെയ്യാത്ത ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ ഭാഗവതം കേൾക്കാൻ പാടില്ല. അതും പറയുന്നുണ്ട്. ലൗകിക പാണ്ഡിത്യത്താൽ പാഠം വ്യാഖ്യാനിക്കുന്ന ഒരാൾ. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? പൈസയ്ക്ക് വേണ്ടി ഭാഗവതം പാരായണം ചെയ്യുന്നവരിൽ നിന്ന് ഒരിക്കലും ഭാഗവതം കേൾക്കരുത്. രണ്ടാമത് പറയുന്നത് എന്താണ്? ഈ നിയമങ്ങൾ പാലിക്കാത്തവരിൽ നിന്ന് അല്ലെ, ഈ യമനിയമങ്ങൾ പാലിക്കാത്തവരിൽ നിന്ന് നമ്മൾ ഭാഗവതം കേൾക്കരുത്. മൂന്നാമത് പറയുന്നത് സ്വന്തമായിട്ട് വ്യാഖ്യാനം കൊടുക്കും. ലൗകിക പാണ്ഡിത്യത്താൽ പാഠം വ്യാഖ്യാനിക്കുന്ന ഒരാളിൽ നിന്ന് ഭാഗവതം പഠിക്കരുത്. കാരണം അവിടെ നിന്ന് പഠിക്കാൻ നമുക്ക് കഴിയില്ല, നമുക്ക് ഒരു മാറ്റവും ഉണ്ടാവില്ല. നമ്മൾ ധൃതരാഷ്ട്ര പോലെ ഇങ്ങനെ കേൾക്കുന്നു, ആ ഒരു മാറ്റം ഇല്ലാത്ത അവസ്ഥയിൽ ശ്രവിക്കുന്ന പോലെ ആയി. പിന്നെ സ്വന്തമായിട്ട് വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നവരിൽ നിന്ന് ഇത് കേൾക്കരുത്. പിന്നെ
ഇത് ഒരു ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വേണം കേൾക്കാൻ, അല്ലെ? ഭാഗവതത്തിലെ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ആത്മജ്ഞാനം നേടിയ ഒരു മഹാത്മാവിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം കേട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഭഗവാൻ കൃഷ്ണന്റെ സാന്നിധ്യം നേരിട്ട് കാണാൻ സാധിക്കും. അപ്പൊ ആ ഗുരുശിഷ്യ പരമ്പര, ശുകദേവ ഗോസ്വാമിയെ പോലെയുള്ള ആത്മജ്ഞാനം നേടിയ മഹാത്മാവിൽ നിന്ന് വേണം, ആ മഹാത്മാവിന്റെ പരമ്പരയിൽ കൂടി വേണം നമ്മൾ ഇത് കേൾക്കാൻ. ഈ കണ്ടീഷനൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ കേട്ടാലേ ഈ പറയുന്ന പരിവർത്തനം നമുക്കുണ്ടാകും. ഭഗവാനെ കുറിച്ച് കേട്ട് നമ്മുടെ ഉള്ളില് ആ ഭൗതിക ആസക്തി ഇല്ലാതാകും. ഭൗതികമായിട്ടുള്ള അറ്റാച്ച്മെന്റ്, മറ്റേതെന്ന് പറഞ്ഞാല് അവരുടെ അടുത്ത് നിന്ന് നമ്മൾ കേൾക്കും, ആ കേൾക്കുന്ന അത്രയും സമയം നമ്മൾ കേൾക്കും, ബാക്കി സമയത്ത് എന്തായിരിക്കും? ഫുൾ ഭൗതിക കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയായിരിക്കും, അല്ലേ? നമുക്ക് തന്നെ അത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊരു നല്ലൊരു പർപ്പോട്ടാണ്. ശ്രീമദ് ഭാഗവതം 1.3.44 ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊന്ന് പിന്നീടൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഹരേ കൃഷ്ണ. രുക്മിണി ദേവി അങ്ങനെയല്ലേ മാതാജി? രുക്മിണി ദേവി ശ്രവണം കൊണ്ടല്ലേ? അതെ, രുക്മിണി ദേവി ശ്രവിച്ചാണ്, അല്ലേ? ഭഗവാനെ കണ്ടിട്ട് പോലും ഇല്ല രുക്മിണി ദേവി. ആരിൽ നിന്ന് ശ്രവിച്ചു? നാരദ മഹർഷിയിൽ നിന്ന് ശ്രവിച്ചിട്ടാണ് ഭഗവാനെ കുറിച്ച് കേട്ടതും അങ്ങനെ ആദ്യത്തെ, അല്ലെ, പ്രേമലേഖനം എഴുതിയത് രുക്മിണി ദേവി എഴുതിയത്. അങ്ങനെ നമുക്ക് ഒരുപാട് ഉദാഹരണം പറയാം, അല്ലെ? ശ്രവിച്ച് ഭഗവാനിലേക്ക് എത്തിയത്. അപ്പൊ നമുക്കിവിടെ ഗരുഡ പുരാണത്തിൽ എന്താണ് പറയുന്നത്? ഗരുഡ പുരാണത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഭൗതിക ലോകത്ത് ബദ്ധാത്മാവിന്റെ സ്ഥിതി സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിൽ എത്തിയവന്റേതിന് തുല്യമാണ്. അപ്പൊ ഈ സർപ്പദംശനമേക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സർപ്പദംശനമേറ്റ് എന്ന് പറയുമ്പോൾ വിഷം കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഒരു മായ എന്ന സർപ്പം ദംശിച്ചു കിടക്കുന്നവരാണ്, അല്ലെ? ഇവിടെ പറയുന്നുണ്ട്, എന്താണ്? തന്റെ സ്വത്വത്തെയോ യഥാർത്ഥ ധർമ്മത്തെയോ ഭഗവാനുമായി തനിക്കുള്ള ബന്ധത്തെയോ കുറിച്ച് ഒന്നും അറിയാത്തവനാകയാൽ ഭൗതിക ലോകത്തുള്ള ഓരോരുത്തരും ഉറക്കത്തിലാണ്. അപ്പോൾ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായ എന്ന സർപ്പത്തിന്റെ ദംശനമേറ്റ ജീവിതമാണ്. പക്ഷേ ഈ ഇങ്ങനെ ഈ സർപ്പദംശനമേറ്റാലും ചിലര് മന്ത്രം കൊണ്ട് ആ വിഷത്തിനെ മാറ്റാനായിട്ട് സാധിക്കും. അതേപോലെ സർപ്പം ദംശിച്ചാല് ഉടനെ നമ്മൾ മരിക്കില്ല, കുറച്ചു കഴിഞ്ഞായിരിക്കും, ആദ്യം അബോധാവസ്ഥയിലായിരിക്കും. അപ്പൊ ആ അബോധാവസ്ഥയിൽ കിടക്കുന്നവനെ മന്ത്രശക്തി കൊണ്ട് ഉണർത്താൻ സാധിക്കും. അതുപോലെ നമ്മളുടെ ഈ മായ എന്ന സർപ്പം ദംശിച്ചു കിടക്കുന്ന അബോധാവസ്ഥയിൽ കിടക്കുന്ന ജീവാത്മാവിനെ ഉണർത്താൻ മന്ത്രത്തിന് കഴിയും. ഏത് മന്ത്രത്തിനാണ് കഴിയുക? ഏത് മന്ത്രമാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്രം, അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിലെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയും. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് 116 പേജില് അടുത്തത് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണത്തിന്റെ പ്രാധാന്യം ശുകദേവ ഗോസ്വാമി പരിഷിത് മഹാരാജാവിനോട് 4.28.29.40 പറയും. അപ്പൊ അവിടെ എന്താണ് പറയുന്നത്? ഒന്ന് വായിക്കാമോ രാജൻ? ഹരേ കൃഷ്ണ മാതാജി. ആചാര്യന്മാർ ഭഗവാന്റെ സർവാതിശയായ പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാന്മാരുടെ ചന്ദ്രസമാനമായ മുഖത്തു നിന്ന് ഗമിക്കുന്ന വാഗ്മയമായ അമൃത നദീ പ്രവാഹത്തെ ഓരോരുത്തരും ചെവികൾ കൊണ്ട് സ്വീകരിക്കണം. ഇത്തരം സർവാതിശയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവൻ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക സിദ്ധത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്നും പോലും മുക്തനായി തീരും. അടുത്തത് നമ്മള് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു മാർഗമാണ് ശ്രവണം, അല്ലെ? ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നുണ്ട്. പണ്ട് ഈ ഒരു സ്ഥാനത്ത് എന്തായിരുന്നു? വേദം പഠിക്കാനായിരുന്നു. വേദപഠനത്തിന്
നിഷ്ഠകൾ പാലിക്കുക ഈ യുഗത്തിൽ പ്രയാസമാണ്. എന്നിരുന്നാലും മഹാഭക്തന്മാരുടെയും ആചാര്യന്മാരുടെയും ശബ്ദ തരംഗങ്ങളെ ശ്രോത്രദ്വാര സ്വീകരിക്കുമെങ്കിൽ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടാൻ അത് മാത്രം മതി. അതുകൊണ്ട് യഥാർത്ഥ ഭക്തന്മാരായ അതാണ് നമ്മൾ ആരിൽ നിന്ന് കേൾക്കണം? യഥാർത്ഥ ഭക്തന്മാരായ പ്രാമാണികന്മാർ പറയുന്നത് കേൾക്കണം എന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നു. ഇത് തൊഴിലായിട്ട് വെച്ചിരിക്കുന്നവരിൽ നിന്ന് കേട്ടിട്ട് ഒരു കാര്യവുമില്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരിൽ നിന്നാണ് കേൾക്കേണ്ടത്. ചന്ദ്രമണ്ഡലത്തിൽ അങ്ങനെ കേൾക്കുമ്പോൾ ചന്ദ്രമണ്ഡലത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് പോലെയുള്ള അമൃത നദികൾ നമ്മുടെ കർണങ്ങളിലേക്ക് ഒഴുകിയെത്തും. ഇതാണ് ഈ പദ്യത്തിന്റെ ബിംബകൽപ്പന. ഇനി ഭഗവത്ഗീതയിലും ഭഗവാൻ എന്താണ് പറയുന്നത്? കൃഷ്ണാവബോധം, നമ്മളെ ഭൗതികമായിട്ടുള്ള ഇതെല്ലാം ഉപേക്ഷിക്കാൻ ഏതിനെ സാധിക്കൂ? കൃഷ്ണാവബോധത്തിലൂടെ സാധിക്കും, അല്ലെ? നമുക്കൊരു ഉയർന്ന രുചിയാണ് കൃഷ്ണാവബോധത്തിൽ കിട്ടുക. ആ ഉയർന്ന രുചി കിട്ടുമ്പോൾ നമുക്ക് ചെറിയ രുചി അത് നമുക്ക് താനെ അത് മറക്കാൻ സാധിക്കും. കുരുക്ഷേത്രത്തിൽ വെച്ച് കൃഷ്ണൻ സംസാരിക്കുമ്പോൾ അത് രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള സംഭാഷണമായിട്ട് മാത്രമേ ഭൗതിക മനുഷ്യർ തോന്നൂ. എന്നാൽ വാസ്തവത്തിൽ കൃഷ്ണന്റെ മുഖത്ത് നിന്ന് നിർഗളിക്കുന്ന അമൃത പ്രവാഹമാണ്. അർജുനൻ ആ ചലനങ്ങളെ കർണികയിൽ സ്വീകരിച്ച് അങ്ങനെ ഭൗതിക പ്രശ്നങ്ങളുടെ വിഭ്രമങ്ങളിൽ നിന്ന് മുക്തനാവുകയും ചെയ്യുന്നു. നമ്മുടെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു അർജുനൻ. അപ്പൊ അവിടെ അർജുനൻ ശ്രവിക്കുകയാണ്, ഭഗവാനിൽ നിന്ന് നേരിട്ട് ശ്രവിക്കുകയാണ്, അല്ലെ? പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ശ്രവിക്കുന്നു. അങ്ങനെ അർജുനന് മാറ്റം സംഭവിച്ചു. ഇനി അടുത്ത പാരഗ്രാഫില് ശ്രീമദ് ഭാഗവതത്തില് ഇത് 12 ആണ് കേട്ടോ. 11.3.15 എന്നാണ് കൊടുത്തിരിക്കുന്നത്. 12 ആണ്. 12.3.15. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? അതാരെങ്കിലും ഒന്ന് വായിക്കാമോ? ാം പേജില് ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. ശ്രീമദ് ഭാഗവതത്തിൽ 12:13-15 ഇങ്ങനെ പറയുന്നു. അതീന്ദ്രിയ 12:3-15 ഇങ്ങനെ പറയുന്നു. അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലപ്പറ്റ ഭക്തി ഉപാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മാഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിലെ സർവ്വവിധമായ അമംഗളങ്ങളെയും അത് ഹനിക്കും. ഹരേ കൃഷ്ണ. ഇപ്പൊ സ്ഥിരം നമ്മൾ എന്ത് കേൾക്കണം? ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം. കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്തി ഉപാസന ആഗ്രഹിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളെ കുറിച്ച് മഹാത്മ്യം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് നമ്മൾ കേൾക്കണം, ശ്രവിക്കണം. അതാണ് 43. ഇനി അടുത്തത് 44-മത്തത് ഭഗവത് കാരുണ്യത്തിന് വേണ്ടി പ്രതീക്ഷിക്കുന്നതാണ് 44-മത്തത്. അപ്പൊ അതില് 10-ാം സ്കന്ധം 14-ാം അധ്യായം 8-ാമത്തെ പദ്യം. അതാണ് ഈ ശ്ലോകം 10.14.8. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഇത് നമുക്ക് കാണാതെ പഠിക്കാൻ സാധിക്കുമെങ്കിൽ അത് പലയിടത്തും നമുക്ക് കോട്ട് ചെയ്യുന്ന ശ്ലോകമാണ്. ഇത് ബ്രഹ്മവിമോഹന ലീല ആ ഭാഗത്ത് ബ്രഹ്മാവ് ഭഗവാനെ അവസാനം ബ്രഹ്മാവിന് മനസ്സിലാവും ഇത്, അല്ലെ? ഗോപകുമാരന്മാരെയൊക്കെ കട്ടുകൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ എല്ലാ ഗോപകുമാരും അവിടെ ഉണ്ട്. അപ്പൊ അത് ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം ഭഗവാന്റെ കാൽക്കൽ വീണ് ആ ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ് ഭഗവാൻ. ബ്രഹ്മസ്തുതിയിൽ വരുന്ന ഒരു ശ്ലോകമാണ് 10.14.8. തത്തേനുകമ്പാസു സമീക്ഷമാനോ പുഞ്ചാന ഏവാത്മകൃതം വിപാകം ഹൃദ്വാഗ്വപൂർഭിർവിദതാൻ നമസ്തേ ജീവേതയോ മുക്തിപദേ സദായ ഭാഗ്. ഇതിൽ ഓരോ വാക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്റെ പ്രിയ ഭഗവാനെ, അങ്ങയുടെ അകാരണമായ കാരുണ്യത്തിനായി നിരന്തരം കാത്തിരിക്കുകയും തന്റെ മുൻകാല ദുഷ്പ്രവർത്തികളുടെ ഫലമായി കഷ്ടത അനുഭവിക്കുകയും ഹൃദയത്തിൽ അടിത്തട്ടിൽ നിന്ന് അങ്ങേ ആദരവോടെ വണങ്ങുകയും ചെയ്യുന്ന ഏതൊരാളും തീർച്ചയായും സ്വതന്ത്രനാകാൻ അർഹനാണ്. കാരണം അത് അവന്റെ ശരിയായ അവകാശമായി മാറിയിരിക്കുന്നു. ഇപ്പോ നമ്മളുടെ എസ്സേ ഈ ഒരു ഭാഗത്തു നിന്നാണ് വരുന്നത്. നമ്മുടെ എസ്സേ 2-ാമത്തെ എസ്സേ
അതായത് നമുക്കെല്ലാം ഒരുപാട് കഷ്ടതകള് ജീവിതത്തിൽ വരുന്നു. പക്ഷെ ആ കഷ്ടതകളെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്, എങ്ങനെ ഫേസ് ചെയ്യുന്നു? അപ്പൊ അതിന് ഉദാഹരണമാണ് ഈ ശ്ലോകത്തില് എന്താണ് പറയുന്നത്? ആ എന്തുകൊണ്ട് എനിക്ക് ഈ കഷ്ടതകൾ വരുന്നു? എന്റെ മുൻകാല ദുഷ്പ്രവർത്തികൾ കൊണ്ടുവരുന്നു അല്ലെ? എല്ലാ പൂർവകാല ദുഷ്കൃതികളുടെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഓരോ ദുഃഖങ്ങൾ വരുന്നത്. പക്ഷെ ആ ദുഃഖങ്ങൾ വന്നാലും ഞാൻ അത് ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ദുഃഖം വന്നു കഴിഞ്ഞാൽ ഭക്തൻ ഉടനെ പെട്ടെന്ന് എനിക്ക് ഈ ദുഃഖം ഒന്ന് ഇന്ന് മാറണം, ഞാൻ എന്ന് നാമം ജപിക്കുന്നതല്ലേ, ഞാൻ എല്ലാ സേവനവും ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ദുഃഖം വരാൻ പാടില്ല, അങ്ങനെ നമ്മൾ ആഗ്രഹിക്കാൻ പറ്റുമോ? ഭഗവാന്റെ ഭഗവാൻ എന്ത് നിശ്ചയിക്കുന്നോ അതുപോലെ നടക്കും. അപ്പൊ ഭഗവാന്റെ നിശ്ചയം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് സഹിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. പൂർവകാല ദുഷ്കൃതികളുടെ ഫലത്തിൽ നിന്ന് പെട്ടെന്നൊരു മോചനം ഭക്തൻ പ്രതീക്ഷിച്ചുകൂടാ. ഒരു ബദ്ധാത്മാവും ഇത്തരം ഫലങ്ങളിൽ നിന്ന് മുക്തനല്ല. ഭൗതികാസ്തിത്വം എന്ന് പറയുന്നത് തന്നെ ഭൂതകാലം ചെയ്തികളുടെ ഫലമായുള്ള സുഖദുഃഖങ്ങളുടെ നിരന്തര അനുഭവമാണല്ലോ. ഭൗതിക പ്രവർത്തനങ്ങൾ അവസാനിച്ചാൽ പിന്നൊരു ജനനമില്ല. നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്ത് ഈ കർമ്മമൊക്കെ ഒരുപാട് ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അതിൽ നിന്ന് പെട്ടെന്നൊരു മോചനം ലഭിക്കുക ബുദ്ധിമുട്ടാണ്. കാരണം അത്രമാത്രം നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട് കോടിക്കണക്കിന് ജന്മങ്ങളായിട്ട്, അല്ലെ? അപ്പൊ നമ്മൾക്കത് അവസാനിച്ചാൽ നമുക്ക് പിന്നെ ഒരു ജന്മമില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ നമുക്കത് നിർത്താൻ പറ്റൂ, ആ ജനന മരണ ചക്രത്തിൽ നിർത്താൻ പറ്റും. അപ്പൊ ആ പ്രവർത്തനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ കൃഷ്ണാവബോധത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെ? നമ്മൾ 4 യമനിയമങ്ങൾ പാലിക്കുന്നു, 16 മാല ജപിക്കുന്നു, ശ്രവണം കീർത്തനം എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ നമുക്ക് ചില കഷ്ടതകളൊക്കെ വരും. ആ കഷ്ടതകളെ എന്ത് ചെയ്യണം? ഞാനത് അനുഭവിക്കുന്നു. അത് എൻ്റെ പൂർവ്വ ജന്മങ്ങളിലും പൂർവ്വ പ്രവർത്തിയുടെ ഫലമായിട്ട് എനിക്കത് വരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഹൃദയത്തിൽ അങ്ങേ ആദരിക്കുകയും വണങ്ങുകയും ചെയ്യും. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ദായഭാഗ് എന്ന് പറയുന്ന വാക്ക് പ്രധാനപ്പെട്ടതാണ്. ദായഭാഗ് എന്ന് പറഞ്ഞാൽ അതെന്റെ അവകാശമായി മാറുന്നു. അവകാശം, അതായത് ഒരു പുത്രന്, മകന് അച്ഛന്റെ സ്വത്ത് കിട്ടാനായിട്ട് എന്ത് ചെയ്താൽ മതി? അച്ഛന്റെ സ്വത്ത് മകന് വേണം. മകന് വേണം. അതിന് മകൻ എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്യാന്ന് വെച്ചാൽ മകൻ ഏതവസ്ഥയിൽ നിന്നാ മതി? മകൻ ജീവിച്ചിരുന്നാ മതി. ഓട്ടോമാറ്റിക് ആയിട്ട് അച്ഛന്റെ സ്വത്ത് മകനല്ലേ കിട്ടൂ, അല്ലേ? അച്ഛന്റെ സ്വത്ത് മക്കൾക്കല്ലേ കിട്ടുക. അച്ഛന്റെ കാലം കഴിഞ്ഞാൽ അത് മക്കൾക്ക് കിട്ടും. അത് അവന്റെ അവകാശമാണ്. അതേപോലെ എനിക്ക് ഈ കഷ്ടതകളൊക്കെ വന്നാലും കുഴപ്പമില്ല, ഞാൻ ഭക്തിയുത സേവനം തുടർന്ന് ചെയ്താൽ തീർച്ചയായിട്ടും എനിക്ക് ആ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അതെന്റെ ശരിയായ അവകാശമായി മാറുകയാണ്. ആ ഭക്തന്റെ വിശ്വാസമാണ്, തീർച്ചയായിട്ടും എനിക്ക് കിട്ടും, കാരണം അതെന്റെ അവകാശമാണ്. അതാണ് ദായഭാഗ് എന്ന് ഇതിൽ പറയുന്നത്. ഇവിടെ അദ്ദേഹത്തിന്റെ കാരുണ്യത്തിന് വേണ്ടി കാക്കുക. അപ്പൊ നമ്മള് ഇതെല്ലാം സഹിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അത് മാത്രമേ രക്ഷാമാർഗമുള്ളൂ. ആ മനോഭാവത്തോടെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടുന്ന ഭക്തൻ തീർച്ചയായും ഭഗവത് ധാമത്തിൽ പ്രതിഷ്ഠിതനാകുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത്തരം സംശയങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള അവകാശം സിദ്ധിക്കുകയും ചെയ്യും. ശ്ലോകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ദായഭാഗ് എന്നാണ്. ദായഭാഗ് എന്നാൽ പിതാവിന്റെ സ്വത്തിന് നിയമാനുസൃതമായി അവകാശിയായി തീരുന്ന പുത്രന്റെ അവസ്ഥ. ഇതേ രീതിയിൽ കൃഷ്ണാബോധം സംബന്ധിച്ച ധർമ്മങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തിൽ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളും സഹിക്കാൻ തയ്യാറാകുന്ന യഥാർത്ഥ ഭക്തൻ സർവാതിശായിയായ ഭഗവത് ധാമത്തിൽ കടക്കാൻ നിയമാനുസൃതം അർഹനാണ്. നിയമാനുസൃതമായിട്ട് തീർച്ചയായിട്ടും അവന് ഭഗവാന്റെ കാരുണ്യം കിട്ടാനുള്ള എല്ലാ അർഹതയും അവനുണ്ട്. അപ്പൊ ഈ കഷ്ടതകൾ വരുമ്പോ അതിനെ ഇതെന്റെ കർമ്മഫലം കൊണ്ട് വന്നു, ആ മനോഭാവത്തോടെ അതിനെ സഹിക്കുകയും ക്ഷമയോടെ അത് അനുഭവിച്ച് ക്ഷമയോടെ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ കാത്തിരിക്കുക. അത് അവന്റെ അവകാശമാണ്. ഭഗവാന്റെ കാരുണ്യം ലഭിക്കും എന്നുള്ളത്. അതിന് നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ ശ്രീമദ് ഭാഗവതത്തിലെ രാമായണത്തിൽ കാണാം. ഇപ്പൊ രാമായണത്തിൽ എടുക്കുവാണെങ്കിൽ ശബരി, അല്ലെ? ശബരിയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ ശബരി
എന്താണ് ഒരു കാട്ടുജാതിയിൽ പിറന്ന സ്ത്രീ ആയിരുന്നു. വിവാഹ സമയത്ത് ശബരിയെ വിവാഹം കഴിപ്പിക്കാൻ വീട്ടുകാർ തീരുമാനിച്ചു. അപ്പൊ ഒരുപാട് മൃഗങ്ങളെ കൊല്ലാനായിട്ട് വിവാഹ തലേന്ന് ഇങ്ങനെ കെട്ടിയിരിക്കുന്ന കണ്ടിട്ട് എന്റെ വിവാഹം കാരണം ഇത്രയും മൃഗങ്ങളുടെ ജീവൻ പോകുമല്ലോ എന്ന് ചിന്തിച്ചാണ് ശബരി ഈ മൃഗങ്ങളെ എല്ലാം അഴിച്ചു വിട്ടിട്ട് ഓടി കാട്ടിലോട്ട് പോകുന്നത്. അവിടെ വെച്ചാണ് മറ്റേ മഹർഷിയുടെ ആശ്രമത്തിലെത്തുകയും അവിടെ സേവനം ചെയ്യുകയും സേവനം ചെയ്ത് അവസാനം ആ മുനി തിരിച്ചു പോകുമ്പോ ശബരിയെ മാത്രം അവിടെ നിർത്തും, ബാക്കി എല്ലാരും പോകും അല്ലെ. ശബരി അവിടെ കാത്തു നിൽക്കും. ശബരിയോട് പറയും, നിന്നെ കാണാനായിട്ട് ഭഗവാൻ വരും, എന്നെ കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ പറയും, നിന്നെ കാണാനായിട്ട് ഭഗവാൻ വരും. അപ്പൊ ഓരോ ദിവസവും കാത്തിരിക്കുകയാണ് ക്ഷമയോടെ. ശ്രീരാമൻ ഇന്ന് വരും, രാമ രാമ രാമന്റെ നാമം ജപിച്ച് എന്താണ് രാവിലെ ഇന്ന് രാവിലെ ശ്രീരാമൻ വരും. അങ്ങനെ ശ്രീരാമന് വേണ്ടി എല്ലാ കായ്ഫലങ്ങളും ഒക്കെ കളക്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ രാവിലെ വന്നില്ല. ഇപ്പൊ ഉച്ചയ്ക്ക് വരും, ഉച്ചയ്ക്ക് വന്നില്ല. അപ്പൊ വൈകിട്ട് വരും, വൈകിട്ട് വന്നില്ല. അപ്പൊ നാളെ വരും. അങ്ങനെ വർഷങ്ങളോളം കാത്തിരിക്കുകയാണ്. നമ്മളാണെങ്കിലോ 3 ദിവസം നോക്കും, അത് കഴിഞ്ഞിട്ട് ഇതൊന്നും ചുമ്മാ പറയുന്ന, ഇതൊന്നും നടക്കില്ല എന്നല്ലേ. ആ ക്ഷമയാണ് വേണ്ടത്. ക്ഷമയോടെ വർഷങ്ങളോളം ഈ ശ്രീരാമൻ ഇന്ന് വരും നാളെ വരും എന്ന് കാത്തിരുന്ന് അവസാനം എന്താണ്, ശ്രീരാമചന്ദ്രൻ വന്നു അല്ലെ. ശ്രീരാമന്റെ ദർശനം കിട്ടി. അങ്ങനെ ഭഗവാന്റെ ആ പഴം കൊടുക്കാനുള്ള ഭഗവാനെ സേവിക്കാൻ ഒരു അവസരം ശബരിക്ക് ലഭിച്ചു. അപ്പോ ആ കഷ്ടതകൾ കുറെ അനുഭവിച്ചെങ്കിലും അവകാശമാണല്ലേ. കഷ്ടതകൾ അനുഭവിച്ചാലും അത് തന്റെ ആ മനോഭാവം നമുക്ക് വേണം. എന്നാലും എനിക്ക് എന്തുകൊണ്ട് വന്നു ഇങ്ങനെ, ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് വെറുതെ ആയല്ലോ, ആ മനോഭാവം വന്നു കഴിഞ്ഞാൽ അതൊക്കെ പരീക്ഷണമാണ് ഭഗവാൻ. നമുക്ക് ഈ കഷ്ടത വരുമ്പോൾ നമ്മൾ ഏത് മനോഭാവത്തില് അതിനെ സമീപിക്കുന്നു എന്നുള്ളത്. പിന്നെ നാരദന്റെ കഴിഞ്ഞ ജന്മം, ആ കുട്ടിയായിരുന്ന നാരദൻ അല്ലേ. ആ നാരദൻ എങ്ങനെയായിരുന്നു, ശൂദ്ര സ്ത്രീയുടെ മകനായിട്ട് ജനിച്ചു. അത് കഴിഞ്ഞ് ഭക്തിവേദാന്തരുടെ ആ സമ്പർക്കമൊക്കെ കിട്ടി. അതിനുശേഷം അമ്മ മരിച്ചുപോയി. ആ കുട്ടിയുടെ അമ്മ മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് വേറെ ആരും ഇല്ല അല്ലെ, ശരണമായിട്ട് അമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ ആ അമ്മ മരിച്ചു പോയപ്പോ അവനത് എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്തത്? ഒരു സാധാരണ കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിന് വേറെ ഒരു നിവർത്തി ഇല്ലാതെ നിന്ന് കരഞ്ഞ് എന്ത് ചെയ്യും, ആ ഒരു അവസ്ഥയാണ്. പക്ഷെ ഇവിടെ നാരദൻ എന്താണ്, ആ ഭക്തരുടെ സമ്പർക്കം കിട്ടിയതുകൊണ്ട് ആ കുട്ടിയുടെ അവബോധം ഉയർന്നു. അപ്പൊ അവൻ പറഞ്ഞു, ഇത് ഭഗവാന്റെ കാരുണ്യമായിട്ടാണ്, അമ്മ മരിച്ചത് ഭഗവാന്റെ കാരുണ്യമായി കണ്ടു. അങ്ങനെ കണ്ട് അവരിലെ എന്താണ് പിന്നീട് ഭഗവാനെ ധ്യാനിക്കാനും പിന്നെ അടുത്ത കൽപ്പത്തിൽ നാരദനായിട്ട് വരാനും സാധിച്ചു അല്ലേ. പിന്നെ പാണ്ഡവർക്ക് എന്തെല്ലാം കഷ്ടതകൾ ഉണ്ടായിരുന്നു, പക്ഷെ ഭഗവാന്റെ കാരുണ്യം ഉണ്ടായിരുന്നു, സഹായം വന്നു. അവസാനം വിജയം അവർക്ക് തന്നെ, അവരുടെ കൂടെ എപ്പോഴും ഭഗവാൻ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ കഷ്ടതകൾ വരുമ്പോ ഭഗവാൻ എന്നെ കാണുന്നില്ല, കണ്ണില്ല എന്നൊന്നും ചിന്തിക്കല്ലോ. ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഈ ഭാഗവതത്തിലെ ഈ ഓരോരോ കേസുകൾ നമ്മളിങ്ങനെ ഓർത്താൽ മതി. അവരെയൊക്കെ സംബന്ധിച്ച് ഞാൻ എന്തനുഭവിക്കുന്നു. ഭീഷ്മദേവരുടെ ഭീഷ്മര് ആ ശരശയ്യയിൽ കിടക്കുമ്പോ പാണ്ഡവര് ഭഗവാനും എല്ലാരും കാണാൻ ചെല്ലുമല്ലോ. അപ്പൊ യുധിഷ്ഠിരനോട് ഭീഷ്മർ ആദ്യം പറയുന്ന ഒരു സന്ദർഭമുണ്ട്. അതായത്, എനിക്ക് അതിശയം തോന്നുന്നു, നിങ്ങളുടെ കൂടെ ഭഗവാനുണ്ട്, എന്നിട്ടും നിങ്ങൾ എന്തെല്ലാം കഷ്ടതകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. അത് നമുക്കറിയാലേ. എന്താണ് കുന്തിയുടെ ആ പ്രാർത്ഥനയിൽ പറയും, വിഷാദ് മഹാത്മേ പുരുഷാർത്ഥ ദർശന അസത് സഭായെ. ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട് എത്ര ഓരോന്നും കുന്തി ദേവി ഇങ്ങനെ പറയും, ഓരോ കഷ്ടതകളും എടുത്തു പറഞ്ഞിട്ട് അപ്പോഴെല്ലാം നീ ഉണ്ടായിരുന്നു എന്നെ സഹായിക്കാൻ എന്നുള്ള ആ ഒരു മനോഭാവം വേണം. പിന്നെ ശ്രീല പ്രഭുപാദ്, നമുക്കറിയാം ശ്രീല പ്രഭുപാദ് ആർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ 69ാമത്തെ വയസ്സില് ഇത്രയും കഷ്ടതകൾ അനുഭവിച്ചോടെ പോയത്? ഈ ബദ്ധ ജീവാത്മാവിന് വേണ്ടി അല്ലേ. അപ്പൊ അദ്ദേഹത്തിന് അവസാന കാലത്തും അദ്ദേഹത്തിന് ഒരുപാട് ശരീരത്തിന് വേദന ഇതെല്ലാം ഉണ്ട്, പക്ഷെ എപ്പോഴും അദ്ദേഹം കാരുണ്യവാനാണ്. അവസാന നിമിഷവും ശ്രീമദ് ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ അത്ര ഉറച്ച വിശ്വാസമാണ്. തീർച്ചയായിട്ടും അതെന്റെ അവകാശമാണ്. ആ ദായഭാഗ്, ഒരു അച്ഛന്റെ സ്വത്ത് നിയമാനുസൃതമായി മകൻ അവകാശമുള്ള പോലെ
ഭക്തിയുത സേവനം തുടർച്ചയായിട്ട് തീവ്രമായിട്ട് എത്ര കഷ്ടതകൾ വന്നാലും നമ്മൾ തുടരുവാണെങ്കിൽ ആ ഭഗവാന്റെ കാരുണ്യത്തിന് നിയമാനുസൃതമായി ഭക്തൻ അവകാശം ഉണ്ട്. അതാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ഈ കഷ്ടതകൾ വന്നാലും അതിനെ എങ്ങനെ നമ്മൾ ഫേസ് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പൊ ഗജേന്ദ്രന്റെ കേസ് എടുത്താലോ അല്ലെ, ഗജേന്ദ്രൻ എത്ര വേദനയിലായിരുന്നു. പക്ഷെ ഗജേന്ദ്രൻ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിച്ച അവസാനം ഭഗവാന്റെ കാരുണ്യം ലഭിച്ചു. 1000 വർഷത്തോളമാണ് ഗജേന്ദ്രൻ ആ നദിയില് വെള്ളത്തില് മുതലയുമായിട്ടുള്ള മൽപിടുത്തത്തിൽ നിന്നതെന്ന് പറയുന്നു. അപ്പൊ അത്രയും നാൾ ആ വേദന അനുഭവിച്ചാലും ഗജേന്ദ്രൻ ആ ഭഗവാന് ശരണം പ്രാപിച്ചു. അപ്പോ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഭക്തൻ എന്താണ്, ഭഗവാൻ എന്ത് തന്നാലും അത് സ്വീകരിക്കും. കാരണം ആ ഭക്തൻ അറിയാം ഭഗവാൻ കാരുണ്യവാനാണ്. എന്തെങ്കിലും ദുഃഖങ്ങൾ തന്നാലും അതെന്റെ നല്ലതിന് വേണ്ടിയാണ്, അല്ലേ? ഇപ്പൊ ശ്രീല പ്രഭുപാദർ ഒരു വലിയ ബിസിനസ്സുകാരനായിരുന്നു. ബിസിനസ് എല്ലാം തകർന്നു പോയി. അപ്പൊ അദ്ദേഹം എന്താണ് ചിന്തിച്ചത്? ഭഗവാന്റെ കാരുണ്യമാണ്. ലേസ്യാസ്യ ഭക്തി ഭഗവതിയ കിഞ്ചന. അതായത് ഭഗവാന് ഒരുപാട് അവരുടെ സമ്പത്തും ബന്ധുക്കളും എല്ലാം ഞാൻ എടുത്തോണ്ട് പോകും, കാരണം അവൻ എൻ്റെ അടുത്ത് കൂടുതൽ എത്താൻ. അപ്പൊ ആ മനോഭാവമാണ് ഭക്തന്മാർക്കുള്ളത്. ആ ദുഃഖം വരുമ്പോഴും കൂടുതൽ കൂടുതൽ തീവ്രമായിട്ട് ഭഗവാനിലേക്ക് എത്തുകയാണ്. അപ്പൊ ഭഗവാൻ ഈ കഷ്ടത തരുന്ന എന്തിനാണ്? നമ്മളൊന്ന് ഓർമ്മിപ്പിക്കാനാണ്. ഈ ഭൗതിക ലോകത്ത് നിൽക്കാനുള്ളവരല്ല. അപ്പൊ ഈ എപ്പോഴും സുഖം കിട്ടിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് പിന്നെ ഇവിടുന്ന് പോകാൻ തോന്നത്തില്ല. നമ്മൾ ഇവിടെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കും, ഞാൻ ഈ ലോകത്ത് നിൽക്കുന്നതല്ല. ജീവേരെ സ്വരൂപഹൈ കൃഷ്ണന്റെ നിത്യദാസനായിട്ടുള്ള ഞാൻ ഇവിടെ നിന്ന് തിരിച്ച് ഭഗവത് സേവനത്തിലേക്ക്, നമ്മളുടെ ആ സ്വരൂപത്തിലേക്ക് പോകാനുള്ളതാണ്. ആ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു അമ്മ കുട്ടിയെ അടിക്കുമല്ലേ, അടിക്കുന്നത് എന്തിനാണ്? അവന്റെ നല്ലതിന് വേണ്ടിയാണ്. അതേപോലെ ഈ ദുഃഖങ്ങൾ നമുക്ക് ജീവിതത്തിൽ വരുന്നതും ആ നല്ലതിനാണ്. ആ ഒരു തിരിച്ചറിവ് അതാണ് ഭക്തന്മാർക്ക് വേണ്ടത്. അത് എൻ്റെ ഈ ശ്ലോകം ആണ് ഇവിടെ കോട്ടിയിരിക്കുന്നത്. ഇതാണ് 44. അടുത്തത് 45-നകത്തില്ലല്ലേ, 45 സ്മരണം. 45 സ്മരണം. അതൊന്നും ആരെങ്കിലും വായിക്കാമോ? ഒരു പാരഗ്രാഫേ ഉള്ളൂ, സ്മരണം. ഇതുവരെ വായിക്കാത്തവരൊന്ന് വായിച്ചോ. വായിച്ചോളൂ മതി. ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം. ഇത് സംബന്ധിച്ച് വിഷ്ണുപുരാണം ഇങ്ങനെ പറയുന്നു: ഭഗവത് സ്മരണം ഒന്നുകൊണ്ടും തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുമുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായിരുന്നു. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. ഇതേ കാര്യത്തെക്കുറിച്ച് പത്മപുരാണം പറയുന്നത് ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടും. ഭഗവാന്റെ സ്മരണം അതാണ് നമുക്ക് വേണ്ടതല്ലേ. യം യം വാപി സ്മരൺ ഭാവം ത്യജത്യന്തേ കലേവരം തം തമേവേതി കൗന്ദയ. അവസാനം നമുക്ക് ആ സ്മരണം വേണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, ഭഗവാനെ എപ്പോഴും സ്മരിക്കുക. ഇനി അടുത്തത് ധ്യാനം. 46-ാമത്തതാണ് ധ്യാനം. അപ്പൊ ധ്യാനം നമ്മൾ എന്താണ് ധ്യാനിക്കേണ്ടത്? ഇവിടെ 4 ധ്യാനത്തെ കുറിച്ച് പറയുന്നു: രൂപ, ഗുണ, ക്രിയ, സേവ. നമ്മൾ ധ്യാനിക്കേണ്ടത് ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുക, പിന്നെ ഭഗവാന്റെ ഗുണങ്ങളെ ധ്യാനിക്കുക, ഭഗവാന്റെ ക്രിയ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രവർത്തികളെ, ഭഗവാന്റെ ലീലകൾ. രൂപ, ഗുണ, ലീലയ്ക്കാണ് നമ്മൾ ക്രിയ എന്ന് പറയുന്നത്. പിന്നെന്താണ്? രൂപ, ഗുണ, സേവ. ഈ 4 കാര്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. അപ്പൊ രൂപത്തെ ധ്യാനിക്കുന്നത് അത് നരസിംഹ പുരാണത്തിൽ പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് എന്താണ്?
ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെക്കുറിച്ച് ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക എന്നതാണ് ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധ്യാനം എന്നത് നിർവ്യക്തിഗതയോ ശൂന്യതയോ അല്ല. ധ്യാനിക്കാൻ ചിലര് ധ്യാനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ശൂന്യതയിലോ ഏതെങ്കിലും ഒരു ലൈറ്റിനെയോ എന്തെങ്കിലും ഒരു പോയിന്റിനെയോ അങ്ങനെയൊക്കെയാണ് ധ്യാനിക്കുന്നത്. അതല്ല. എന്താണ് ധ്യാനിക്കേണ്ട? ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ഗുണം, ഭഗവാന്റെ ലീല, ഇവയാണ് നമ്മൾ ഭഗവാനെ സേവ. അതാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ്, രൂപമുണ്ട്, അതിനെയാണ് ധ്യാനിക്കേണ്ടത്. ഇനി ഭഗവത് രൂപത്തിന്റെ ധ്യാനത്തെ കുറിച്ചാണ് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്. അപ്പൊ നരസിംഹ പുരാണത്തിൽ പറയുന്നു. എന്താണെന്ന് വായിക്കാമോ? നരസിംഹ പുരാണത്തിൽ പറയുന്നു. ഇതുവരെ വായിക്കാത്തവര് ആരെങ്കിലും ഒന്ന് വായിച്ചു? ആരില്ല വായിക്കാൻ? രാജശ്രീ മാതാജി. മാതാജി നേരത്തെ വായിച്ചിരുന്നില്ലേ? ഇല്ലല്ലേ? ഇല്ലല്ലേ? ഓക്കെ ഓക്കെ, വായിച്ചോളൂ മാതാജി. പ്രഭുജി വായിക്കാൻ നോക്കി. ആ പ്രഭുജി വായിക്കാനാ? ആശാം സുന്ദർ വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖ ദുഃഖാനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്നും മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ച്, അതായത് ഭഗവാന്റെ രൂപത്തെ കേന്ദ്രീകരിച്ച് നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ സുഖദുഃഖങ്ങൾക്ക് അതീതമാണ്, നമ്മളുടെ എല്ലാ ദുഷ്ഫലത്തിൽ നിന്ന് മുക്തനാവാനായിട്ട് സാധിക്കും ഭഗവാന്റെ ആ രൂപത്തെ ധ്യാനിക്കുമ്പോൾ. ഇനി അടുത്തത് ഭഗവാന്റെ ഗുണത്തെ കുറിച്ച് ധ്യാനിക്കുമ്പോൾ എന്താണെന്നുള്ളതാണ് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്. അതാണ് അടുത്ത പാരഗ്രാഫ്. ആരാ വായിക്കുക? നേരത്തെ മാതാജി വായിച്ചു. വിഷ്ണു പുരാണത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ നിരതരും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായി തീരുന്നു. പാപവിമുക്തരാകാതെ ദൈവരാജ്യത്തിൽ ആർക്കും പ്രവേശനമില്ലെന്നർത്ഥം. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, ലീലാവിലാസങ്ങൾ തുടങ്ങിയവയുടെ ധ്യാനത്തിലൂടെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങൾ ഒഴിവാക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിന് നമുക്ക് ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത് എന്താണ്? മൈത്രേയ മുനി ഈ ധ്യാനിക്കുന്ന ഒരു ഭാഗമാണ്. ഭഗവാന്റെ ഗുണത്തെ കുറിച്ച്, ഭഗവാന്റെ ഗുണം, ഭഗവാന്റെ എന്ത് വലിയ ഗുണം, തന്നെ കൊല്ലാൻ വന്ന പൂതനെ ആരായിട്ടാണ് കാണുന്നത്? അമ്മയായിട്ട് കാണുന്നത് അല്ലെ? അപ്പൊ ആ ഒരു ശ്ലോകം, അഹോബകീയം സ്തനകാലകൂടം, ആ ശ്ലോകം നമുക്കൊന്ന് കാണാം. നല്ല ഞാൻ ഈ കാണിക്കുന്ന ശ്ലോകമൊക്കെ നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റുന്ന ശ്ലോകങ്ങളാണ് കേട്ടോ. ഭക്തിശാസ്ത്രി എക്സാമിനല്ല, അല്ലാതെ നമുക്ക് പലയിടത്തും കോട്ട് ചെയ്യാൻ പറ്റുന്ന ശ്ലോകങ്ങളാണ് ഭഗവാന്റെ. അപ്പൊ നമ്മള് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഓരോ ശ്ലോകങ്ങൾ കോട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ ഇതില് ദൃഢമാകും. അഹോബകീയം സ്തനകാലകൂടം ജികാംസയാപായയതസ്യ ലേഭേ ഗതിം ദാതൃചിതാ തതോയം കംവാദയാലും ശരണം വ്രജേണം. പൂതനെ അമ്മയായി നിയമിച്ചവനേക്കാൾ കരുണാമയനായ ഒരാളെ ഞാൻ എങ്ങനെ ആശ്രയിക്കും? അവൾ അവിശ്വസ്തയായിരുന്നു. അവളുടെ മുലയിൽ നിന്ന് മാരകമായ വിഷം വലിച്ചെടുക്കാൻ ഒരുക്കി വെച്ചിരുന്നു. എന്നിട്ടും എന്താണ്? ഒരു അമ്മയായി കണ്ടു അല്ലെ? അതാണ് ഭഗവാന്റെ ആ ഗുണത്തെ ധ്യാനിക്കുന്നതാണ്. ഭഗവാന്റെ ഗുണം, എത്ര കാരുണ്യവാനാണ് ഭഗവാൻ എന്നുള്ള ആ ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ഈ ഒരു ശ്ലോകം പറയാൻ സാധിക്കും. ഇനി അടുത്തത് എന്താണ്? അടുത്ത പാരഗ്രാഫില് ഭഗവാന്റെ ലീലകൾ, പ്രവർത്തികൾ, അതാരെങ്കിലും ഒന്ന് വായിക്കാവോ? അടുത്ത പാരഗ്രാഫ്.
ഹരേ കൃഷ്ണ. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നു. ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അദ്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായി തീരുമെന്നത് തീർച്ച. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ അല്ലെ. അപ്പൊ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഉദാഹരണമായിട്ട് പറയാവുന്നത് ദാമോദര ലീല അല്ലെ. ദാമോദരാഷ്ടകം എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ ആ പ്രവർത്തനങ്ങളെ, ഭഗവാന്റെ ലീലയെ കുറിച്ച് വർണ്ണിക്കുകയാണല്ലേ. നമാമീശ്വരം. അപ്പൊ ഭഗവാന്റെ ഓരോ ഇതും ആ രൂപം, പിന്നെ ഭഗവാൻ ഇങ്ങനെ എന്താണ് കുബേരന്മാർക്ക് മണിഗ്രീവനും തീ കൊടുക്കുന്നതും ബാക്കിയുള്ളവർക്ക് ആനന്ദം കൊടുക്കുന്നതും, അപ്പൊ അതെല്ലാം ഭഗവാന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ ഈ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ ധ്യാനിച്ചാൽ എന്താണ്, ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തനായി തീരും. ഇനി അടുത്ത പാരഗ്രാഫ് ഒരു കഥയാണ് പറയുന്നത്. അത് നമുക്ക് ഈ ഒരു പിക്ചറിൽ കാണാം. കൂടാതെ നമ്മളുടെ ബുക്കിന്റെ ഫ്രണ്ടിൽ കുറച്ച് പടങ്ങളില്ലേ, ആ പടത്തില് ഈ സെയിം പടം നമുക്ക് കാണാം. കണ്ടോ? നമ്മുടെ ഈ ബുക്കിന്റെ ഫ്രണ്ടില് പ്രഭുപാദരത്, പിന്നെ രൂപസനാതന, ശ്രീലരൂപ ഗോസ്വാമിയുടെ ഭജന കുടീരം, ചൈതന്യ മഹാപ്രഭു, അത് കഴിഞ്ഞിട്ടുള്ള ഒരു പടത്തിൽ ഈ പടം കാണാം. ഇത് അദ്ദേഹം കണ്ടുവോ ഈ പടം? കണ്ടല്ലേ? ആ പടത്തില് എന്താണ് കഥ? എല്ലാവർക്കും അറിയാവുന്ന കഥയാകും. അപ്പൊ അവിടെ ഇദ്ദേഹം ധ്യാനിക്കുന്നത്, ഭഗവാനെ സേവിക്കുന്നത് ധ്യാനിക്കുകയാണ്. ഇത് ബ്രഹ്മവൈവർത്തന പുരാണത്തിലുള്ള ഒരു ബ്രാഹ്മണന്റെ കഥയാണ് അടുത്ത വിവരിക്കുന്നത്. അപ്പൊ ഭക്തി രസാമൃത സിന്ധു അല്ലെങ്കിൽ ഭക്തിയുടെ അമൃതവുമായി ബന്ധപ്പെട്ടതുപോലെ മനസ്സിൽ ഭഗവാനെ ആരാധിച്ച ബ്രാഹ്മണന്റെ കഥ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഭൗതികമായി സാമഗ്രികൾ ഇല്ലെങ്കിൽ ഒരാൾക്ക് വസ്തുതകളെ കുറിച്ച് ചിന്തിക്കാനും മന്ത്രം ജപിച്ച് ദൈവത്തിന് സമർപ്പിക്കാനും കഴിയും. ഭക്തി സേവന പ്രക്രിയയിലെ ഉദാരവും ശക്തവുമായ സൗകര്യങ്ങൾ ഇവയാണ്. ഇതാണ് ലാസ്റ്റ് ഭാഗം. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ കഥയാണ് അടുത്ത ഇത്രയും ഇതിലിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒന്ന് വായിച്ചാലോ? ഓരോരുത്തരും ഓരോ പാരഗ്രാഫ് ആയിട്ട് വായിക്കാം കേട്ടോ. നമുക്കിപ്പോ 4 പാരഗ്രാഫ്, 4 പേര് ഞാൻ വായിക്കട്ടെ മാതാജി? ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഭക്തിപരമായ കാര്യങ്ങളെ കുറിച്ച് ധ്യാനിച്ചവർക്ക് ഉദ്ദിഷ്ട ഫലം ലഭിച്ചിട്ടുണ്ടെന്നും അവർ ഭഗവാനെ നേർക്കുനേർ കണ്ടിട്ടുണ്ടെന്നും ചില പുരാണങ്ങൾ തെളിവ് തരുന്നു. ബ്രാഹ്മണ വൈവർത്തന പുരാണത്തിൽ ഒരു കഥയുണ്ട്. ദക്ഷിണേന്ത്യയിൽ പ്രതിഷ്ഠാനപുരം എന്നൊരു നഗരം. അവിടെ ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ, പക്ഷേ തന്റെ പൂർവജന്മത്തിലെ ദുഷ്കൃത്യങ്ങളുടെ ഫലവും കൃഷ്ണന്റെ ഇച്ഛയുമാണ് തനിക്ക് സമ്പൽ സമൃദ്ധി ലഭിക്കാത്തതിന് കാരണമെന്ന് അയാൾ സ്വയം സമാധാനിച്ചു. അതുകൊണ്ട് അയാൾ തന്റെ ദാരിദ്ര്യത്തിൽ ദുഃഖിച്ചില്ല. തുറന്ന മനസ്ഥിതിക്കാരനായ അയാൾ പലപ്പോഴും സാക്ഷാത്കാരം സിദ്ധിച്ച മഹത്തുക്കളുടെ പ്രസംഗങ്ങളും പ്രവചനങ്ങളും കേൾക്കുക സാധാരണമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഇതുപോലൊരു സമ്മേളനത്തിൽ തികഞ്ഞ വിശ്വാസത്തോടെ വൈഷ്ണവ പ്രവർത്തനങ്ങളെ കുറിച്ച് ശ്രദ്ധിച്ചു കേട്ടതിൽ നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ധ്യാനത്തിലൂടെ സാധിക്കാമെന്ന് അയാൾക്ക് മനസ്സിലായി. അതായത് വൈഷ്ണവ പ്രവർത്തനങ്ങളിൽ ശാരീരികമായി ഏർപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ ധ്യാനത്തിലൂടെ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അതേ ഫലം ലഭിക്കുമെന്നർത്ഥം. സമ്പന്നൻ അല്ലാത്തതിനാൽ ഗാംഭീര്യവും രാജകീയവുമായ ഭക്തിപരമായ പ്രവർത്തനത്തെ കുറിച്ച് ധ്യാനിക്കാമെന്ന് തീരുമാനിച്ച് ഇപ്രകാരം പ്രവർത്തിച്ചു തുടങ്ങി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കണ്ടോ, ദരിദ്രനായിട്ടുള്ള ബ്രാഹ്മണനാണ്, അദ്ദേഹത്തിന് ഭഗവാനെ സേവിക്കാനുള്ള സമ്പത്തില്ല. അപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ക്ലാസ്സിൽ കേട്ടത്, നമ്മളുടെ മാനസികമായിട്ടും ഭഗവാനെ സേവിക്കാമെന്ന്. അങ്ങനെ അത് ധ്യാനം, മാനസികമായിട്ട് ഭഗവത് സേവനത്തെ ധ്യാനിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെ പ്രവർത്തിച്ച് തന്റെ ശരീരവും മനസ്സും എല്ലാം ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ രാജകീയമായിട്ട് സേവിക്കാൻ സാധിക്കുമെന്നറിഞ്ഞ് അദ്ദേഹം അതിനെ തീരുമാനിക്കുകയാണ്. അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. വിക്രം ഗൗരംഗദാസ് പ്രഭു. വായിച്ചോളൂ പ്രഭു. ചിലപ്പോൾ അദ്ദേഹം ഗോദാവരി നദിയിലാണ് കുളിച്ചിരുന്നത്. കുളി കഴിഞ്ഞ് നദീതീരത്ത് തന്നെ ഒരു ഏകാന്ത സ്ഥലത്തിരുന്ന് പ്രാണായാമം തുടങ്ങിയ യോഗമുറകളിലൂടെ മനസ്സ് ഏകാഗ്രമാക്കാൻ തുടങ്ങി. ഇത്തരം യോഗമുറകൾ മനസ്സിനെ ഏതെങ്കിലും വിഷയത്തിൽ യാന്ത്രികമായി ഉറപ്പിച്ചു നിർത്താൻ ഉദ്ദേശിച്ചുള്ളതാണ്.
പ്രാണായാമത്തിൻ്റേത് മാത്രമല്ല പലവിധ യോഗാസനങ്ങളുടെയും ലക്ഷ്യം ഇതുതന്നെയാണ്. മുൻകാലത്ത് വെറും സാധാരണക്കാർക്ക് പോലും ഇങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ബ്രാഹ്മണനും ഈ വഴി സ്വീകരിച്ചത്. മനസ്സിൽ ഭഗവാന്റെ രൂപം ഉറപ്പിച്ച ശേഷം ധ്യാനത്തിൽ ഭഗവാനെ വിലപിടിച്ച ആഭരണങ്ങളും കിരീടവും മറ്റ് അലങ്കാര വസ്തുക്കളും അണിയിക്കുന്നതായി സങ്കല്പിച്ച് തുടർന്ന് പ്രണമിച്ച് ക്ഷേത്രം ശുചിയാക്കി സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മറ്റുമുള്ള അനേകം പാത്രങ്ങളിൽ തീർത്ഥജലം നിറച്ച് ഗോദാവരിയിലേതു മാത്രമല്ല യമുന, ഗംഗ, സിന്ധു, കാവേരി എല്ലാ പുണ്യനദിയിലെയും ജലം പാത്രങ്ങളിൽ നിറച്ചു. പൊതുവെ വൈഷ്ണവൻ ഭഗവാനെ ആരാധിക്കുമ്പോൾ മന്ത്രം ജപിച്ച് ഈ പുണ്യനദികളിൽ നിന്ന് തീർത്ഥജലം ആവാഹിച്ചെടുക്കാറുണ്ട്. ഇവിടെ മന്ത്രം ജപിക്കുന്നതിനും താൻ സ്വയം ജലം വഹിച്ചു കൊണ്ടുവരുന്നതായിട്ടാണ് ധ്യാനത്തിൽ സങ്കല്പിച്ചത്. അതിനുശേഷം പൂജയ്ക്ക് വേണ്ട പൂക്കൾ, പഴങ്ങൾ തുടങ്ങിയവ ശേഖരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഇവ ഓരോന്നും ജലം, പുഷ്പം, ധൂപം, മാല്യം, പൂക്കൾ ഓരോ മൂർത്തിയുടെയും തൃപ്തിക്കനുസരിച്ച് സമർപ്പിച്ചു. ആരതി ഒഴിഞ്ഞു യഥാർത്ഥ വിധിയിൽ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്ത് പൂജ പൂർത്തിയാക്കി. ഹരേ കൃഷ്ണ. അപ്പൊ എത്ര ഡീറ്റെയിൽഡ് ആയിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത് നോക്ക്. ഇപ്പൊ നമ്മള് ഗംഗേ ജയമുനെ ജൈവ ഗോദാവരി സരസ്വതി നമ്മൾ മന്ത്രം ചൊല്ലും. ഇവിടെ ഇദ്ദേഹം യമുനയിൽ പോയി, ഗംഗയിൽ പോയി, സിന്ധു, കാവേരി എല്ലാ പുണ്യ നദികളിലെയും ജലം പാത്രത്തിൽ നിറച്ചു വരുന്നതായിട്ട് ധ്യാനിക്കുകയാണ്. അതുപോലെ ഓരോ പൂക്കൾ പറിച്ച് വെക്കുന്നത്, ഭഗവാൻ അർപ്പിക്കുന്നത്, ജലം, പുഷ്പം, ധൂപം ഓരോന്നും നമ്മൾ പോയി നടക്കുമ്പോൾ ആ നടന്നു പോകുന്നതും പോയി എടുത്തോണ്ട് വരുന്നതും തിരിച്ചു വരുന്നതും എല്ലാം അങ്ങനെ ശരിക്കും അദ്ദേഹം ചെയ്യുന്നതായിട്ട് ഇവിടെ ഇരുന്ന് അല്ലെ, ഗോദാവരി നദീ തീരത്ത് ഇതിനകത്ത് നമുക്ക് കാണാം അദ്ദേഹം ഇരുന്ന് ധ്യാനിക്കുന്നതാണ്. ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഇദ്ദേഹം ധ്യാനിക്കുന്നത്. അടുത്ത പാരഗ്രാഫ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു, വായിച്ചു. ദിനചര്യയുടെ ഒരു ഭാഗമായി ഈ മാനസ പൂജാക്രമം അനേക വർഷങ്ങൾ തുടർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇതേ രീതിയിൽ ധ്യാനത്തിൽ പാൽപ്പായസം ഉണ്ടാക്കി ഭഗവാന് നിവേദിച്ചു. എന്നാൽ അത് വേണ്ടതുപോലെ ആയില്ല എന്ന് ബ്രാഹ്മണന് തോന്നി. കാരണം പാൽപ്പായസത്തിന് ചൂട് വളരെ കൂടുതലായിരുന്നു. പാൽപ്പായസം നിവേദിക്കുന്നതിന് മുമ്പ് അതിന്റെ ചൂട് കുറഞ്ഞോ എന്ന് നോക്കാൻ വിരൽ കൊണ്ട് പാത്രം തൊട്ടു നോക്കി. അപ്പോൾ കൈ പൊള്ളി. അതോടെ ധ്യാനത്തിന് ഭംഗം വന്നു. ബ്രാഹ്മണന് അത്ഭുതം തോന്നി. ഇതെങ്ങനെ സംഭവിച്ചു? ധ്യാനത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. പാൽപ്പായസവും അത് നിവേദിച്ചതുമെല്ലാം ധ്യാനത്തിൽ കേവലം സാങ്കല്പികമായിട്ടായിരുന്നല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ കണ്ടോ, സാങ്കല്പികമായിട്ട് പായസം ഉണ്ടാക്കി ചൂട് നോക്കിയപ്പോ കൈ പൊള്ളി അദ്ദേഹത്തിന്റെ. ആ കൈ പൊള്ളുന്ന ആ ഒരു സീനാണ് ഇവിടെ ഇവിടെ ഈ പിക്ചറിലുള്ളത്. അദ്ദേഹം ഇങ്ങനെ കൈ പൊള്ളിയിരിക്കും. ഇനി ലാസ്റ്റ് പാരഗ്രാഫ്. ആഹാ, എത്തിയോ? അതെ അതെ, ശരി ശരി, വായിച്ചോളൂ ലാസ്റ്റ്. ബ്രാഹ്മണൻ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് സമ്പത്തിന്റെ അതിദേവതയായ ലക്ഷ്മി ദേവിയോടൊത്ത് വൈകുണ്ഠത്തിലിരിക്കുന്ന ഭഗവാൻ നാരായണൻ നേരം പോക്കായി ചിരിക്കാൻ തുടങ്ങി. ഇതിന്റെ കാരണം എന്തെന്ന് ലക്ഷ്മി ദേവി ഉൾപ്പെടെയുള്ള ഐശ്വര്യ ദേവതകൾ ആരാഞ്ഞു. ഭഗവാൻ ഒന്നും പറഞ്ഞില്ല. പകരം ബ്രാഹ്മണന് ആളയച്ചു. വൈകുണ്ഠത്തിൽ നിന്നയച്ച ആകാശവിമാനം ബ്രാഹ്മണനെ നിമിഷങ്ങൾക്കുള്ളിൽ ഭഗവാൻ നാരായണന്റെ സന്നിധാനത്തിൽ എത്തിച്ചു. ബ്രാഹ്മണൻ തന്റെയും ഐശ്വര്യ ദേവതകളുടെയും മുൻപിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ സംഭവങ്ങൾ വിവരിച്ചു കേൾപ്പിച്ചു. അതോടെ ബ്രാഹ്മണന് ഭഗവാന്റെയും ഐശ്വര്യ ദേവതകളുടെയും സഹവാസിയായി വൈകുണ്ഠത്തിൽ നിത്യശാന്തി ലഭിക്കുകയും ചെയ്തു. സ്വന്തം ധാമത്തിൽ ഇരിക്കെ തന്നെ ഭഗവാൻ സർവവ്യാപിയാവുന്നത് എങ്ങനെയെന്ന് തെളിയിക്കുന്ന കാര്യമാണിത്. വൈകുണ്ഠത്തിൽ ഇരിക്കുകയായിരുന്നിട്ടും ധ്യാനത്തിലിരുന്ന് പ്രാർത്ഥന പ്രക്രിയകളിൽ ഏർപ്പെട്ടിരുന്ന ബ്രാഹ്മണന്റെ ഹൃദയത്തിലും ഭഗവാൻ സ്ഥിതി ചെയ്തിരുന്നു. ഭഗവാൻ ധ്യാനത്തിലിരുന്ന്
ഭക്തന്മാർ ധ്യാനത്തിലിരുന്ന് ഭഗവാന് സാങ്കല്പികമായി അർപ്പിക്കുന്ന നൈവേദ്യം പോലും ഭഗവാൻ സ്വീകരിക്കുമെന്ന് അതിന് ഉദ്ദിഷ്ട ഫലമുണ്ടാകുമെന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഭഗവാൻ അവിടുന്ന് വന്നു അല്ലേ? ഭഗവാൻ ഈ ബ്രാഹ്മണനെ വൈകുണ്ഠത്തിൽ നിന്ന് അയച്ച് ദേവന്മാർ വന്ന് ഈ ബ്രാഹ്മണനെ വിളിച്ചുകൊണ്ടുപോയി. അതായത് അങ്ങ് ഇരിക്കുന്ന നമ്മൾ മനസ്സിൽ ധ്യാനിച്ചത് അങ്ങ് വൈകുണ്ഠത്തിൽ ഇരുന്ന ഭഗവാൻ അത് അറിയുകയാണ്. അതാണ് വെറും ധ്യാനത്തിലൂടെ പോലും നമുക്ക് ഭഗവാനെ കിട്ടാൻ സാധിക്കുമെന്ന് ഈ ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളുടെ 10ാമത്തെ അധ്യായം. ഹരേഷ മാതാജി ഒന്ന് അറ്റൻഡൻസ് ലിങ്ക് ഇടുവോ? ലേറ്റ് ആയി. അറ്റൻഡൻസ് ലിങ്ക് ലീന മാതാജി നേരത്തെ ഉണ്ടായിരുന്നല്ലോ. ഉണ്ടായിരുന്നു മാതാജി, അപ്പൊ നെറ്റ് ഉണ്ടായിരുന്നു. മറന്നുപോയോ? മാർക്കിയാൻ മറന്നു. മഹാന്മാരായ ഭക്തന്മാരും ആചാര്യന്മാരും പ്രകമ്പനം കൊള്ളുന്ന ശബ്ദത്തിന് ഒരാൾ ഊഷ്മളമായ സ്വീകരണം നൽകുകയാണെങ്കിൽ അത് മാത്രമേ എല്ലാ ഭൗതിക മലിനീകരണങ്ങളിൽ നിന്നും അവന് ആശ്വാസം നൽകുകയുള്ളൂ. യഥാർത്ഥത്തിൽ സ്വയം സാക്ഷാത്കരിക്കപ്പെട്ടവരിൽ നിന്ന് നാം കേൾക്കുകയാണെങ്കിൽ ചന്ദ്രഗ്രഹത്തിൽ ഒഴുകുന്നത് പോലെ തേൻ നദികൾ നമുക്ക് ചെവികളിലേക്ക് ഒഴുകും. മുകളിലെ വാക്യത്തിൽ ഉപയോഗിക്കുന്ന രൂപമാണ്. നമ്മൾ ശ്രവണത്തിന്റെ കാര്യമാണ്, ഇത് നമ്മൾ വായിച്ചതാണ്. അപ്പൊ ഇതിന്റെ ഉള്ളടക്കം നമ്മൾ ആ ശ്രവണം വളരെ പ്രധാനമാണ്. പിന്നെ ഇവിടെ എന്താണ് പറഞ്ഞത്? ശ്രവണം, പിന്നെ ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ ദായഭാഗ് അല്ലേ, അത് നമ്മളുടെ അവകാശമാണ്. തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അപ്പോ നമ്മളിപ്പം ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. ഇപ്പൊ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് നമ്മൾ പറയുന്നു. ശരിക്കും എന്താണ് ശരണാഗതി? ശരണാഗതി എന്ന് പറയുമ്പോ ഏതൊക്കെ വരും? ആത്മസമർപ്പണം, ആ 6 കാര്യങ്ങളുണ്ട്. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, ആനുകൂല്യസ്യ സങ്കല്പ പ്രതികൂല്യസ്യ വർജനം. ഈ ശ്ലോകം നമ്മള് ഭഗവത്ഗീതയിലെ ഏതോ ഒരു 18ാമത്തെ അധ്യായത്തിലാണ്. ഇതിന്റെ ഒരു പർപ്പോട്ടിൽ വരുന്നതല്ലേ ഈ ശ്ലോകം? അതുകൂടെ നമുക്ക് നോക്കാം. കാണുന്നില്ലേ? ആനുകൂല്യസ്യ സങ്കല്പ പ്രതികൂല്യസ്യ വർജനം രക്ഷിഷ്യൈതി വിശ്വാസോ ഗോകൃത്തെ ഭരണം തഥാ ആത്മനിക്ഷേപ കാർപ്പണ്യേ ഷഡ്വിധ ശരണാഗതി. ശരണാഗതി എന്ന് പറഞ്ഞാൽ ഈ 6 കാര്യങ്ങളാണ് വരിക. അപ്പൊ ഏതൊക്കെയാണ് 6 കാര്യങ്ങൾ? ആനുകൂല്യസ്യ സങ്കല്പ, ഭക്തി സേവനത്തിന് അനുകൂലമായ കാര്യങ്ങൾ സ്വീകരിക്കൽ, ഭക്തിക്ക് പ്രതികൂലമായ കാര്യങ്ങൾ നിരസിക്കൽ, കൃഷ്ണൻ സംരക്ഷണം നൽകുമെന്ന ബോധ്യം അല്ലെ, തീർച്ചയായിട്ടും അവശ്യ രക്ഷിബേ കൃഷ്ണ രക്ഷിഷ്യ ഇത് വിശ്വാസം, തീർച്ചയായിട്ടും ഭഗവാൻ എന്നെ സംരക്ഷിക്കും. ആ ബോധ്യമാണ് നമ്മൾ ആ ദായഭാഗിൽ പറയുന്നത് അല്ലെ. അതെന്റെ അവകാശമാണ്, ഒരു നിയമാനുസൃതമായ അവകാശം. മകന് അച്ഛനിൽ നിന്ന് ലഭിക്കും സ്വത്ത്. അതുപോലെ ഞാൻ ഭക്തിയുത സേവനം കണ്ടിന്യൂ ചെയ്താണെങ്കിലും എന്ത് കഷ്ടപ്പാട് വന്നാലും ഞാനത് സഹിക്കും. അത് കണ്ടിന്യൂ ചെയ്താൽ ഭഗവാന്റെ കാരുണ്യം കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. പിന്നെ ഭഗവാനെ ഗോപ്തൃത്തെ വരണ തഥ, ഭഗവാനെ രക്ഷകനോ യജമാനോ ആയി സ്വീകരിക്കൽ. ആത്മനിക്ഷേപ, ആത്മനിക്ഷേപ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ആത്മസമർപ്പണം. അതാണ് ഇപ്പൊ പ്രഭു പറഞ്ഞത് അല്ലെ. പിന്നെ കാർപ്പണ്യ, കാർപ്പണ്യ എന്ന് പറഞ്ഞാൽ വിനയം. ഈ 6 കാര്യങ്ങളാണ് ശരിക്കും ശരണം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, ഭഗവാനെ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ 6 കാര്യങ്ങളും ചെയ്യുന്നവരാണ് ശരണം പ്രാപിക്കുന്നത്. അപ്പൊ ഇതും ഒരു നല്ല ശ്ലോകമാണ്. നമുക്ക് ഈ പറയുന്ന ശ്ലോകങ്ങളൊക്കെ നോട്ട് ചെയ്താൽ നാളെ എപ്പോഴെങ്കിലും നമുക്ക് ഇത് ഉപയോഗപ്പെടും. ആനുകൂല്യസ്യ സങ്കല്പ പ്രതികൂല്യസ്യ വർജനം മാതാജി, പറഞ്ഞോളൂ മാതാജി. ചൈതന്യ ചരിതാമൃതത്തിലെയാണ്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:100. ഇത് നമ്മള് ഭഗവത്ഗീതയില് 18ാം അധ്യായത്തില് പഠിച്ചല്ലേ? അതേപോലെ മാതാജി. പക്ഷെ ഇതിന്റെ മീനിങ് നേരെ അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ ആ ശ്ലോകത്തിന്റെ ഇത് മാത്രം എഴുതി വെച്ച് എക്സാമിന്. ഇത് നോക്കിയാ മതി. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:100. അത് മലയാളം ചൈതന്യ ചരിതാമൃതം ഉണ്ടെങ്കിൽ അതില് നോക്കിയാൽ, ഇതിപ്പോ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് ചെറിയ മാറ്റം ഉണ്ടാവും. പക്ഷെ അർത്ഥം സെയിം തന്നെ.
ഭഗവാന് അനുകൂലമായിട്ടുള്ള ചെയ്യുക, പ്രതികൂലമായിട്ടുള്ള നിരസിക്കുക. ഭഗവാന്റെ സംരക്ഷണം നൽകുമെന്ന ബോധ്യം, ഭഗവാനെ രക്ഷകനായിട്ടോ യജമാനായിട്ടോ സ്വീകരിക്കുക, പൂർണ്ണമായ ആത്മസമർപ്പണം, വിനയം. ഇവയാണ് സമർപ്പണത്തിന്റെ 6 വിഭാഗങ്ങൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 10 അധ്യായം കഴിഞ്ഞു. ഇനി 9 അധ്യായം കൂടെ ഉള്ളു. അപ്പോഴത്തേക്കും നമ്മുടെ ഭക്തിരസാമൃത സിന്ധു തീരുമല്ലേ? 9 ദിവസം കൂടെ ഉണ്ടാവുള്ളൂ അല്ലേ ഇനി 9 ക്ലാസ്? ദിവസം കൂടെ ഉണ്ടാവും. ചില ചാപ്റ്റേഴ്സ് ഒക്കെ ചെറുതാണ് കേട്ടോ. അത് പക്ഷെ കുഴപ്പമില്ല. ഒരുപാട് ഒരു ദിവസം കുറെ ആകുമ്പം അത് നമുക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട്